കോർ ഏരിയ ആണ് ഇത്, മാക്രോ എക്കണോമിക്സിലെ കോർ ഏരിയ. അതിൽ ഫസ്റ്റ് ചാപ്റ്ററിൽ, ഫസ്റ്റ് ചാപ്റ്റർ ഇമേർജൻസ് ഓഫ് മാക്രോ എക്കണോമിക്സ് മാത്രമാണുള്ളത്. മാക്രോ എക്കണോമിക്സിൻ്റെ ഉത്ഭവം അത് പ്രത്യേക വീഡിയോ ചെയ്തിട്ടുണ്ട്, നമുക്ക് ആ വീഡിയോ കാണാം. മാക്രോ എക്കണോമിക്സ് ഒരു പ്രത്യേക ബ്രാഞ്ച് എന്ന നിലയ്ക്ക് എങ്ങനെയാണ് വളർന്നു വന്നത് എന്നാണ് അവിടെ പറയുന്നത്. എ സെപ്പറേറ്റ് ബ്രാഞ്ച്, മാക്രോ എക്കണോമിക്സ് എ സെപ്പറേറ്റ് ബ്രാഞ്ച്, ഹൗ ഇമേർജ്ഡ്. ഈ സെക്കൻഡ് ചാപ്റ്ററിൽ സം ബേസിക് കോൺസെപ്റ്റ് ഓഫ് മാക്രോ എക്കണോമിക്സ്, മാക്രോ എക്കണോമിക്സിലെ പ്രധാനപ്പെട്ട ആശയങ്ങൾ. അതിൽ ഫൈനൽ ഗുഡ്സ്, ഇൻ്റർമീഡിയറ്റ് ഗുഡ്സ്, സ്റ്റോക്സ് ആൻഡ് ഫ്ലോസ്, ഗ്രോസ് ഇൻവെസ്റ്റ്മെൻറ്റ്, നെറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ്, ഇൻവെൻട്രീസ്, ഇങ്ങനെയുള്ള കുറേ ആശയങ്ങൾ, വാല്യൂ ഓഫ് ഔട്ട്പുട്ട്, വാല്യൂ ആഡഡ്, ഇങ്ങനെ കുറേ ആശയങ്ങളാണ്. അത് പ്രത്യേകമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് പഠിക്കാം. പിന്നെ ദേശീയ വരുമാനം കണക്കാക്കുന്ന മൂന്ന് രീതികൾ പ്രത്യേകമായിട്ട് ഉണ്ട്, പ്രോഡക്റ്റ് മെത്തേഡ്, എക്സ്പെൻഡിച്ചർ മെത്തേഡ്, ഇൻകം മെത്തേഡ്. പിന്നെ അതിൽ വേറെ പ്രധാനപ്പെട്ട സെക്കൻഡ് ചാപ്റ്ററിൽ വേറെ പറയുന്നത് സർക്കുലർ ഫ്ലോ ഓഫ് ഇൻകം ആൻഡ് മെത്തേഡ്സ് ഓഫ് കാൽക്കുലേറ്റിംഗ് നാഷണൽ ഇൻകം. മുകളിൽ പറഞ്ഞൊക്കെ കാൽക്കുലേറ്റിംഗ് നാഷണൽ ഇൻകമാണ്. ഈ തേർഡ് ചാപ്റ്ററിൽ ഫങ്ഷൻസ് ഓഫ് മണി, പണത്തിൻ്റെ ധർമ്മങ്ങളാണെന്ന്. ദെൻ ഡിമാൻഡ് ഫോർ മണി ആൻഡ് സപ്ലൈ ഓഫ് മണി. ഡിമാൻഡ് ഫോർ മണി, അതിൽ നമ്മൾ സ്പെക്കുലേറ്റീവ് ഡിമാൻഡും ട്രാൻസാക്ഷൻ ഡിമാൻഡും സ്പെക്കുലേറ്റീവ് ഡിമാൻഡും പ്രത്യേകമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ദെൻ സപ്ലൈ ഓഫ് മണി, മണി സപ്ലൈ നിയന്ത്രിക്കുന്ന ബാങ്കുകളാണ്, അതിൽ സെൻട്രൽ ബാങ്ക്, കമേഴ്സ്യൽ ബാങ്കിൻ ഫങ്ഷൻസ് ഒക്കെ വേറെ വേറെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ ഫോർത്ത് ചാപ്റ്ററിൽ അഗ്രിഗേറ്റ് ഡിമാൻഡ് ആൻഡ് ഇൻസ് കോമ്പണൻസ് ആണ്, മൊത്തം ഡിമാൻഡ് അതിൻ്റെ ഘടകങ്ങൾ, മൊത്തം ഡിമാൻഡ് എന്താണെന്നൊക്കെ പഠിക്കുന്നത്. അതുപോലെ ഘടകങ്ങൾ, കൺസംഷൻ ഡിമാൻഡ് ഉണ്ട്, ഇൻവെസ്റ്റ്മെൻറ്റ് ഡിമാൻഡ് ഉണ്ട്. അതിൽ കൺസംഷൻ ഡിമാൻഡിൽ കൺസംഷൻ ഫങ്ഷൻ ഒക്കെ പഠിക്കുന്നതൊക്കെ പ്രത്യേക വീഡിയോ ചെയ്തിട്ടുണ്ട്. ദെൻ ഡിറ്റർമിനേഷൻ ഓഫ് ഇൻകം ഇൻ എ ടു സെക്ടർ മോഡൽ, ഒരു രണ്ട് മേഖലയുള്ള സമ്പത്ത് വ്യവസ്ഥയിലെ വരുമാന നിർണ്ണയമാണ് പറയുന്നത്. ഒരു രണ്ട് മേഖലയുള്ള സമ്പത്ത് വ്യവസ്ഥയിൽ വരുമാനം എങ്ങനെ നിർണ്ണയിക്കുന്നു, ആഗ്രഹ ഡിമാൻഡും ആഗ്രഹ സപ്ലൈ ആണ് സന്തുലിത വരുമാനം നിർണ്ണയിക്കുന്നതിൽ. ആഗ്രഹ ഡിമാൻഡും ആഗ്രഹ സപ്ലൈയും തുല്യമാവുന്ന അവസ്ഥയിലാണ് സന്തുലിത വരുമാനം തീരുമാനിക്കപ്പെടുന്നത്. അത് വിശദമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നോക്കാം. അത്രയാണ് ഫോർത്ത് ചാപ്റ്റർ. ഇനി ഫിഫ്ത്ത് ചാപ്റ്ററിൽ ഗവൺമെൻറ് ബജറ്റ് ആൻഡ് ദി എക്കോണമി എന്നുള്ള, അതിൽ ഗവൺമെൻറ് ബജറ്റിൻ്റെ മീനിങ് അതിൻ്റെ കോമ്പണൻസ് അതിൻ്റെ ഘടകങ്ങൾ എന്തൊക്കെ. ബജറ്റിൻ്റെ ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ വരുമാനങ്ങളും ചെലവുകളുമാണ്. ബജറ്റിൻ്റെ ഘടകങ്ങൾ പ്രധാനമായും വരുമാനങ്ങളും ചെലവുകളുമാണ്. അപ്പോൾ എന്തൊക്കെ വരുമാനങ്ങൾ, എന്തൊക്കെ ചെലവുകളിൽ നിന്നാണ് നോക്കേണ്ടത്. അപ്പം വരുമാനങ്ങൾ ഒബ്ജക്റ്റീവ്സ് ഓഫ്, വേറൊന്ന് ഒബ്ജക്റ്റീവ്സ് ഓഫ് ഗവൺമെൻറ് ബജറ്റാണ്. ബജറ്റ് ഗവൺമെൻറ് ബജറ്റിൻ്റെ ലക്ഷ്യങ്ങൾ, ഗവൺമെൻറ് ബജറ്റ് കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഗവൺമെൻറ് ബജറ്റ് കൊണ്ട് ഗവൺമെൻറ്റിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതാണ് ഒബ്ജക്റ്റീവ്സ് ഓഫ് ഗവൺമെൻറ് ബജറ്റ് എന്ന് പറയുന്നത്. അത് ഫങ്ഷൻസ് ഓഫ് ഗവൺമെൻറ് ബജറ്റ് എന്നും പറയും. അത് പ്രത്യേകം വീഡിയോ ചെയ്തിട്ടുണ്ട്, ഫങ്ഷൻസ് ഓഫ് ഗവൺമെൻറ് ബജറ്റ്, അലോക്കേഷൻ ഫങ്ഷൻ, സ്റ്റെബിലൈസേഷൻ ഫങ്ഷൻ, ഡിസ്ട്രിബ്യൂഷൻ ഫങ്ഷൻ, അതാണ് അതിൽ ആൻസർ എഴുതേണ്ടത്. അത് വിശദീകരിച്ച് എഴുതുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ദെൻ ക്ലാസിഫിക്കേഷൻ ഓഫ് റെസീപ്റ്റ്, വരുമാനങ്ങൾ ഏതൊക്കെ, ഗവൺമെൻറ്റിൻ്റെ വരുമാനങ്ങൾ ഏതൊക്കെ എന്നുള്ളതാണ് ക്ലാസിഫിക്കേഷൻ ഓഫ് റെസീപ്റ്റ് എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് ഗവൺമെൻറ്റിൻ്റെ വരുമാനങ്ങൾ, ടാക്സ് റവന്യൂ, നോൺ ടാക്സ് റവന്യൂ ഒക്കെ അതിൽ പറയാവുന്നതാണ്. ടാക്സ് റവന്യൂ ഉണ്ട്, നോൺ ടാക്സ് റവന്യൂ ഉണ്ട്. അതിൽ ടാക്സ് റവന്യൂ, ഡയറക്റ്റ് ടാക്സ്, ഇൻഡയറക്റ്റ് ടാക്സ്, അത് വിശദീകരിച്ച് പറയാമെന്നുള്ളതാണ്. അത് പ്രത്യേകം ഗവൺമെൻറ് ബജറ്റ് ഘടകങ്ങൾ പ്രത്യേകമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ദെൻ ക്ലാസിഫിക്കേഷൻ ഓഫ് എക്സ്പെൻഡിച്ചർ, ചെലവുകൾ ഏതൊക്കെ എന്നുള്ളതാണ്. പ്ലാൻ എക്സ്പെൻഡിച്ചർ ഉണ്ട്, നോൺ പ്ലാൻ എക്സ്പെൻഡിച്ചർ ഉണ്ട്. സാമ്പത്തിക ആസൂത്രണത്തിൽ ഉൾപ്പെടുത്തുന്ന ചെലവുകളുണ്ട്, സാമ്പത്തിക ആസൂത്രണത്തിൽ ഉൾപ്പെടുത്താത്ത ചെലവുകളുണ്ട്. അതാണ് പ്ലാൻ എക്സ്പെൻഡിച്ചർ, നോൺ പ്ലാൻ എക്സ്പെൻഡിച്ചർ എന്നുള്ളത്. ദെൻ ബാലൻസ് ബജറ്റ്, സർപ്ലസ് ബജറ്റ്, ഡെഫിസിറ്റ്, അത് വേറെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ബാലൻസ് ബജറ്റ് എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് വരുമാനവും ഗവൺമെൻറ് ചെലവും തുല്യമാണെങ്കിൽ, അതാണ് ബാലൻസ് ബജറ്റ് എന്ന് പറയുന്നത്. വെൻ ഗവൺമെൻറ് ഇൻകം, എക്സ്പെൻഡിച്ചർ ഈസ് ഈക്വൽ ടു ഇൻകം ഓർ റവന്യൂ, വെൻ എക്സ്പെൻഡിച്ചർ ഈസ് ഈക്വൽ ടു റവന്യൂ, അതാണ് ബാലൻസ് ബജറ്റ് എന്ന് പറയുന്നത്. സർപ്ലസ് ബജറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഇൻകം ഗ്രേറ്റർ ദാൻ റവന്യൂ, ഇൻകം ഗ്രേറ്റർ ദാൻ എക്സ്പെൻഡിച്ചർ, അതാണ് സർപ്ലസ് ബജറ്റ് എന്ന് പറയുന്നത്.
ഗവൺമെൻറ്റിൻ്റെ വരുമാനം കൂടുതലും ഗവൺമെൻറ്റിൻ്റെ ചിലവ് കുറവുമാണെങ്കിൽ അതാണ് സർപ്ലസ് ബജറ്റ്, മിച്ച ബജറ്റ് എന്ന് പറയുന്നത്. ഇനി ഡെഫിസിറ്റ് ബജറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഗവൺമെൻറ്റിൻ്റെ ചിലവ് കൂടുതലും ഗവൺമെൻറ്റിൻ്റെ വരുമാനം കുറവുമാണെങ്കിൽ അതാണ് ഡെഫിസിറ്റ് ബജറ്റ് എന്ന് പറയുന്നത്. വെൻ ഗവൺമെൻറ് എക്സ്പെൻഡിച്ചർ ഗ്രേറ്റർ ദാൻ ഗവൺമെൻറ് റവന്യൂ, ദാറ്റ് ഈസ് ഡെഫിസിറ്റ് ബജറ്റ്. അത് പ്രത്യേകമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് ചാപ്റ്റർ 6 ബാലൻസ് ഓഫ് പേയ്മെൻറ്റ്. ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് എന്താണെന്നുള്ളതാണ്. ഇൻ്റർനാഷണൽ ട്രേഡിൽ ബാലൻസ് ഓഫ് പേയ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ഒരു രാജ്യവും മറ്റു രാജ്യങ്ങളും തമ്മിലുള്ള എല്ലാവിധ കൈമാറ്റങ്ങളും ഉൾപ്പെടുന്നതാണ് ബാലൻസ് ഓഫ് പേയ്മെൻ്റ് എന്ന് പറയുന്നത്. ട്രേഡ് ഇൻ ഗുഡ്സ്, ട്രേഡ് ഇൻ സർവീസസ് ആൻഡ് ക്യാപിറ്റൽ ട്രാൻസ്ഫർ, എല്ലാവിധ കൈമാറ്റങ്ങളും പെടുന്നതാണ് ബാലൻസ് ഓഫ് പേയ്മെൻറ്റ്. ബാലൻസ് ഓഫ് ട്രേഡ് എന്ന് പറഞ്ഞാൽ ട്രേഡ് ഇൻ വിസിബിൾ ഐറ്റംസ് ഓൺലി, ട്രേഡ് ഇൻ ഗുഡ്സ്, സാധനങ്ങളുടെ കയറ്റുമതി ഇറക്കുമതി മാത്രം പറയുകയാണെങ്കിൽ അതിനെ ബാലൻസ് ഓഫ് ട്രേഡ് എന്ന് പറയും. ഈ കറണ്ട് അക്കൗണ്ട് ഉണ്ട്, ക്യാപിറ്റൽ അക്കൗണ്ട് ഉണ്ട്. ഇത്രയാണ് നമുക്ക് ഈ ഒരു നമ്മളുടെ കോർ ഏരിയ. നമ്മൾ മാക്രോ എക്കണോമിക്സിൽ ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്ന കോർ ഏരിയ ഇത്രയാണ്. ഇത്രയും ഏരിയ നമ്മൾ പഠിക്കുകയാണെങ്കിൽ എ പ്ലസ് എന്തായാലും കിട്ടിയിരിക്കും. എന്തായാലും ഒരു ക്വസ്റ്റ്യൻസും കൂടുതലാണ്, ക്വസ്റ്റ്യൻസ് കൂടുതലുണ്ട്, അതുപോലെ തന്നെ ചോയ്സ് കൂടുതലുണ്ട്, കൂടുതൽ മാർക്കിനുള്ള ചോദ്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കോർ ഏരിയ തന്നെ കൃത്യമായി പഠിക്കുകയാണെങ്കിൽ എന്തായാലും ഫുൾ മാർക്ക് കിട്ടാൻ വളരെ എളുപ്പമായിരിക്കും. അപ്പം ഫുൾ മാർക്ക് കിട്ടേണ്ടവർ ഈ ഏരിയ, കോർ ഏരിയ പ്രത്യേകമായിട്ട് പഠിക്കും. അപ്പോൾ ഇത്രയാണ് മാക്രോ എക്കണോമിക്സിൻ്റെ കോർ ഏരിയ. 6 ചാപ്റ്റേഴ്സെന്നും ചോദ്യങ്ങളുണ്ടാവും. 6 ചാപ്റ്റേഴ്സും ഒറ്റ ചാപ്റ്ററും ഒഴിവില്ലാതെ എല്ലാ ചാപ്റ്ററും ഉണ്ട്. അതിൽ നിന്ന് കുറേ ഏരിയകൾ മാത്രമാണ് കുറച്ചത്. എല്ലാ ചാപ്റ്റേഴ്സും ഉണ്ട്, അതിൽ നിന്ന് കുറച്ച് ഏരിയകൾ മാത്രം കുറച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ മൊത്തത്തിൽ എല്ലാ ചാപ്റ്റേഴ്സും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കോർ ഏരിയ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഏരിയ ഒക്കെ വിശദമായിട്ടെല്ലാം വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് കേട്ട് പഠിക്കാം. ഡൗട്ടുള്ളവർ അത് ക്ലിയർ ചെയ്യേണ്ടതാണ്. ഓക്കെ, താങ്ക് യു.